കാഴ്ചയുടെ ലോകത്തേക്ക് വർണ്ണത്തൂരുകൾ വിരിച്ച് പറന്നുയരുന്ന ദേശാടന പക്ഷികളെ പോലെ നമുക്കൊന്നിച്ചു പറക്കാം. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി നമുക്ക് തുടങ്ങാം. നാടുകാണി വ്യൂ പോയിന്റ് കയ്യൂർ തൊടുപുഴയിൽ നിന്നും 22 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. നമ്മൾ പോകുന്ന വഴി വളരെ ഇടുങ്ങിയതും കാലപ്പഴക്കമുള്ളതുമാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടെ വഴി നന്നായി പൊളിഞ്ഞിട്ടുമുണ്ട്. കുറച്ചുകൂടി മുൻപോട്ട് നീങ്ങിയപ്പോൾ രണ്ട് വശങ്ങളിലായി വാഹനങ്ങളുടെ ചക്രങ്ങൾ കയറാൻ പാകത്തിന് കോൺക്രീറ്റ് പാതകൾ നിർമ്മിച്ചിരിക്കുന്നതായി കാണാം. കുറച്ച് മുൻപോട്ട് ചെന്നപ്പോൾ റബ്ബർ പാൽ ശേഖരിക്കുന്നതിനായി കുറച്ച് ടാങ്കുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനു മറുവശത്തായി ചെറിയൊരു ബോർഡും കാണാം. അതിന് സമീപത്തെത്തിയപ്പോൾ നമുക്ക് പോകാനുള്ള വഴിയും സ്ഥലവും കാണിച്ചുകൊണ്ടാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള പാതയിലൂടെ നമുക്ക് നീങ്ങാം. അധികം പോകേണ്ടി വന്നില്ല. വഴി അവിടെ അവസാനിക്കുന്നതായി കണ്ടു. വണ്ടി നമുക്കിവിടെ ഒതുക്കി വെച്ചിട്ട് മുൻപോട്ട് നീങ്ങാം. നിറയെ പാറക്കൂട്ടങ്ങളാണ് മുൻപിലേക്ക്. പല ആകൃതിയിലും പല വലിപ്പത്തിലുമുള്ളവയാണ് അവയെല്ലാം. പാറക്കൂട്ടങ്ങളെല്ലാം വേലിൻ്റെ ചൂടിൽ ചുട്ടുപഴുത്തിരിക്കുകയാണ്. തൊട്ടു നോക്കിയാൽ കൈ നന്നായി പൊള്ളുന്നുണ്ട്. ചുറ്റുമുള്ള പുല്ലുകൾ അത്രയും ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് പടർന്നു പന്തലിച്ച ചെറുമരങ്ങൾ കാണാം. അതിലൊന്നും തന്നെ ഇലകൾ ഇല്ലതാനും. ഇവിടെ പാറയുടെ മുകളിൽ ചെത്തിപ്പ് മുട്ടുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് പോലെ പച്ച നിറത്തിലുള്ള തണ്ടുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. എന്താണ് എന്നറിയാൻ ഒന്ന് വാരി നോക്കി. കയ്യിലെടുത്തപ്പോൾ തന്നെ ഗ്രാമ്പുവിൻ്റേതുപോലെ ഒരു വാസന. ആദ്യമായാണ് ഇങ്ങനെ ഒരു കാഴ്ച. അതുകൊണ്ട് എന്താണെന്ന് വ്യക്തമല്ല. അതിനോട് തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ മറ്റൊരു കൂട്ടവും കാണാം. ഇവിടെ നിന്നും മുൻപോട്ട് പോകുമ്പോൾ പാറയുടെ മുകളിലൂടെയുള്ള നടപ്പാതയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വേനലായതുകൊണ്ട് തന്നെ ഇവിടെ ആകെ വറ്റി വരണ്ടു കിടക്കുകയാണ്. പുൽക്കൂട്ടങ്ങൾ ഒന്നാകെ ഉണങ്ങി നശിച്ചിരിക്കുന്നു. മുൻപോട്ട് പോകുമ്പോൾ ചൂട് കൂടുന്നത് അറിയാൻ കഴിയുന്നുണ്ട്. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കി. എല്ലായിടത്തും ഉണങ്ങിക്കരിഞ്ഞ നിലയിലാണുള്ളത്. ഇടയ്ക്ക് ചില കുറ്റച്ചെടികൾ വേലിനോട് മല്ലടിച്ച് തങ്ങളുടെ പച്ചപ്പിനെ അതുപോലെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരത്തെ കാഴ്ചകൾ മനോഹരമാണ്. സാധാരണ ഉയരം കൂടിയ കുന്നുകളിൽ ചൂട് കൂടുതലാണെങ്കിലും കാറ്റിൻ്റെ സാമീപ്യം ലഭിക്കാറുണ്ട്. പക്ഷേ ഇവിടെ എന്തോ കാറ്റുള്ളതായി തോന്നുന്നതുമില്ല. ഇലകൾ പോലും ഒന്നനങ്ങുന്നത് കാണുന്നില്ല. പുൽനാമ്പുകൾ ഉണങ്ങി നശിച്ചു കിടക്കുന്നത് കാണുമ്പോൾ മനസ്സിലൊരു സങ്കടമാണ്. മഴ പെയ്തു കഴിഞ്ഞ് ഒരിക്കൽ കൂടി നമുക്കിവിടെ വരണം. പച്ചപ്പട്ടണിഞ്ഞ് മഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന ഈ പ്രകൃതിയെ നമുക്കൊന്ന് കാണാം. We'll be right back.
പോകുമ്പോൾ നിവർന്നു കിടക്കുന്ന പാറയുടെ ഇരുവശങ്ങളിലും പാതി കരിഞ്ഞ പുൽത്തകിടികൾ കാണാം. ഇവിടെ ഒരു കോൺക്രീറ്റിൽ തീർത്ത കുരിശിൻ തറയും കാണാം. വിശ്വാസികളുടെ വരവുള്ളൊരിടം കൂടിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുൻപോട്ട് കിടക്കുന്ന നടപ്പാതയിലൂടെ അല്പം കൂടി പോയി നോക്കിയാലോ? പടർന്ന് പന്തൽ പോലെ നിൽക്കുന്ന ധാരാളം മരക്കൂട്ടങ്ങൾ കാണാം. അതിനിടയ്ക്ക് പ്രകൃതി നമുക്കൊരുക്കിയ ഇരിപ്പിടമെന്നാണ് മരച്ചുവടുകളിൽ കൂൺ കണക്കെ പൊങ്ങി നിൽക്കുന്ന പാറക്കല്ലുകൾ. വൈകുന്നേരങ്ങളിൽ വെയിലിൻ്റെ ചൂട് കുറയുമ്പോൾ ഇവിടെ വന്നിരുന്ന് സമയം ചിലവഴിക്കാൻ പറ്റുന്ന ഒരിടമാണ്. യാത്രയുടെ അവസാനം നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം എൻ്റെ മനസ്സിനെ വല്ലാതെ ആകർഷിപ്പിച്ചു. പുതിയ അനുഭവങ്ങളും പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.